ഈ പറഞ്ഞിരിക്കുന്ന കഴിഞ്ഞ 20 ദിവസങ്ങളായി നാലാം ഘട്ട സമരം ആരംഭിച്ചിട്ടും ഒരു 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 ചർച്ചയ്ക്ക് പോലും ചന്നത്തരാകാത്ത ഈ മന്ത്രിമാരുടെ സ്ഥിതി ഇവരൊക്കെ ഞങ്ങളുടെ വോട്ട് നേടിയാണ് വിജയിച്ചതെന്ന് ഇവരൊക്കെ ഓർക്കണം ഈ തീരപ്രദേശത്ത് നിന്ന് ഒഴിയൂർ മുതൽ വർക്കര വരെയുള്ള തീരപ്രദേശത്തെ ജനലക്ഷങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ് ഈ ആളുകളെ ഈ പ്രദേശത്ത് നിന്ന് ആട്ടിപ്പായിക്കാനുള്ള നിഗൂഢമായ ശ്രമമാണ് കോർപ്പറേറ്റ് വൻ ശക്തികൾക്ക് വേണ്ടി നമ്മുടെ സർക്കാർ ഇടതുപക്ഷ സർക്കാർ ജനാധിപത്യ സർക്കാർ എന്ന് പറയുന്ന സർക്കാരിലുള്ള വിശ്വാസവും ഞങ്ങൾക്ക് പോയി അവരിന്ന് കോർപ്പറേറ്റിന് വേണ്ടി പരവധാനി വിരിക്കുകയാണ് നമ്മുടെ ഈ പോർട്ട് മന്ത്രിക്ക് ബോധക്ഷയം സംഭവിച്ചെന്ന് തോന്നുന്നു. അദ്ദേഹം ഈ അടുത്ത കാലത്ത് കുറെ അധികം ജൽപ്പനങ്ങൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞു അദ്ദേഹം രൂപതയിൽ ആരെയൊക്കെ ബന്ധപ്പെട്ടെന്ന്. രൂപത അധ്യക്ഷന്മാർ രണ്ടുപേരും ഇവിടെ ഉണ്ട്, ബാക്കി ഞങ്ങളെപ്പോലുള്ളവരുണ്ട്, ആരെയും ബന്ധപ്പെട്ടില്ല. അപ്പൊ ആ ടാഗിനോട് ഉടൻ തന്നെ നമ്മുടെ യുവാക്കൾ വിളിച്ചു പറഞ്ഞു കള്ളം പച്ചക്കള്ളം എന്ന് പറഞ്ഞു. അദ്ദേഹം ഈ ഏത് ലോകത്ത്, അതാ ഇതാണ് അദ്ദേഹത്തിൻ്റെയൊക്കെ വിഷയം, ഏത് ലോകത്ത് ജീവിക്കുന്നറിയത്തില്ല. കഴിഞ്ഞ 10-20 ദിവസമായി വളരെ സമാധാനപരമായി അച്ചടക്കത്തോടുകൂടെ നടക്കുന്ന സമരമാണ്. ഇന്ന് ക്യാബിനറ്റ് കൂടിയിരിക്കുന്നത്, ക്യാബിനറ്റിൽ എന്തൊക്കെ സംസാരിക്കുന്ന അറിയത്തില്ല. ഇവർക്ക് പലർക്കും ഈ കടലുമായി ബന്ധപ്പെട്ടും ഈ പോർട്ടുമായി ബന്ധപ്പെട്ടും ഈ പോർട്ട് സൃഷ്ടിക്കുന്ന ആഘാതങ്ങൾ സംബന്ധിച്ചും ഒരു വെളിച്ചപ്പാടുമില്ല. ഇവർക്കൊക്കെ അദാനി കൊടുക്കുന്ന ചില കിമ്പളങ്ങളുണ്ട്, ആ കിമ്പളങ്ങളുടെ കീശയിൽ കിടന്നിങ്ങനെ മതിക്കുകയാണ്. അതിൻ്റെ ആ മദനത്തിൻ്റെ ഭാഗമാണ് ഇന്നിവിടെ നടക്കുന്ന സമരം. വേറെ ഏതോ രാജ്യത്തിൽ നിന്ന് ആരെയൊക്കെ കൊണ്ടുവന്നെന്ന് പറയുന്നത്, കേരളത്തിൻ്റെ തെക്കേയറ്റം പൊഴിയൂരാണ്. അങ്ങനെ പൊഴിയൂരിലെ രണ്ട് ഗ്രാമങ്ങളായ കൊല്ലങ്കോട്ടുള്ള പൊഴിയൂരുള്ള ചുണക്കുട്ടന്മാരാണ്. അവർക്കൂടെങ്കിൽ ഈ പോലീസ് ബാരിക്കേഡൊക്കെ കൊണ്ട് അറബി കടലിടാം, ഞങ്ങളൊക്കെ ചിട്ടയോട് നിർത്തിക്കൊണ്ടാണ്. അതുകൊണ്ട് ഈ ജൽപ്പനങ്ങൾ നടത്തുന്നത് മന്ത്രി ദേവർകോവിൽ നിർത്തണം. അദ്ദേഹം ഈ കേരളത്തിൻ്റെ ഈ പരിച്ഛേദം തന്നെ അറിയുന്ന ആളാണെന്ന് സംശയിക്കുന്നു. അതുകൊണ്ട് സമരസമിതി ജനറൽ കൺവീനർ എന്ന നിലയിൽ ഇത്തരം ജൽപ്പനങ്ങൾ ഈ മന്ത്രി മാത്രമല്ല മറ്റ് പലരും നടത്തുന്നുണ്ടായിരുന്നു. ഈ സമരസമിതിയുമായും രൂപതയുമായും ബന്ധപ്പെട്ട് ധാരാളം ചർച്ചകൾക്ക് ഞങ്ങൾ വഴിയൊരുക്കുന്നത്, ഏത് വഴിയൊരുക്കുന്നതാണ് ഞങ്ങൾക്കറിയേണ്ടത്. അദാനിക്ക് വേണ്ടി വഴിയൊരുക്കിക്കൊണ്ടാകും, അല്ലാതെ ഈ പറഞ്ഞിരിക്കുന്ന കഴിഞ്ഞ 20 ദിവസങ്ങളായി നാലാം ഘട്ട സമരം ആരംഭിച്ചിട്ടും ഒരു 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 ചർച്ചയ്ക്ക് പോലും ചന്നത്തരാകാത്ത ഈ മന്ത്രിമാരുടെ സ്ഥിതി, ഇവരൊക്കെ ഞങ്ങളുടെ വോട്ട് നേടിയാണ് വിജയിച്ചതെന്ന് ഇവരൊക്കെ ഓർക്കണം. ഞങ്ങൾക്ക് മറിച്ച് വോട്ട് ചെയ്യാൻ സാധിക്കും, ചങ്കൂറ്റത്തോടുകൂടി ഈ രംഗത്ത് നിൽക്കും. ഇവരുടെ ഈ ജൽപ്പനങ്ങളും അതോടൊപ്പം തന്നെ ഇവരുടെ ഈ ഓശാനങ്ങളും കേട്ട് മടങ്ങാൻ മത്സ്യത്തൊഴിലാളികൾ സന്നദ്ധമല്ല എന്ന് പ്രഖ്യാപിക്കുക. ഇതിപ്പോ നിങ്ങളുടെ ഈ മുട്ടത്തറയിൽ 17 ഏക്കർ ഭൂമി പുനരധിവാസത്തിന് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനൊരു പ്രക്ഷോഭം ഇന്ന് സംഘടിപ്പിച്ചത് കൊണ്ടാണോ സർക്കാർ അങ്ങനെയൊരു വാഗ്ദാനമായിട്ട് മുമ്പോട്ട്? അല്ല, ഈ സർക്കാർ
രൂപതയിൽ നാല് പ്രാവശ്യം മന്ത്രിമാരുടെ കിങ്കരന്മാർ വന്നിരുന്നു. അവരീ പറഞ്ഞ അവിടെ എവിടെ ലാൻഡ് കിടപ്പുണ്ടെന്ന് പറഞ്ഞു. ആദ്യത്തെ ഫ്ലാറ്റ് ചെയ്യാനായിട്ട് അതിൻ്റെ നടപടികളിൽ സമരം ചെയ്യുകയും ആ സ്ഥലം കൃത്യമായി ഗവൺമെൻറ് ഉത്തരവിലൂടെ മാറ്റിയതാണ്. അവിടെ ഈ പറഞ്ഞിരിക്കുന്ന 3.5 ഏക്കർ സ്ഥലം മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ നഷ്ടപ്പെട്ട വീടുകൾ, പിന്നെ അതുപോലെ ഈ വള്ളക്കടവ് ഭാഗത്ത് ഈ പറഞ്ഞിരിക്കുന്ന വികലാംഗ കോളനിയുണ്ട്, ആ കോളനിയിലെ ആളുകളെ പുനരധിവസിപ്പിക്കാനായിട്ട് 1.5 ഏക്കർ സ്ഥലം മാറ്റി വെച്ചിട്ടുണ്ട്. ആ വീട് പോലും വെച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ എവിടെയാണ് വീട് വയ്ക്കുന്നത്? ഇതൊക്കെ വെറും മായാജാലങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളാണ്. ഞങ്ങളുടെ മുമ്പിൽ അത് നടക്കത്തില്ല. ഈ 18.5 ഏക്കർ പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഈ 18.5 ഏക്കറിൽ അതാ പറഞ്ഞത് 4 റൗണ്ട് ക്യാബിനറ്റ് സബ് കമ്മിറ്റിമാരിവിടെ വന്ന് ചർച്ച ചെയ്ത് ഒരു ഉത്തരവ് പോലും പുറപ്പെടുവിച്ചിട്ടില്ല. പിന്നെ ഇവരെന്താ പറയുന്നത്? അതുകൊണ്ട് ഞങ്ങളെ ഒന്നും അങ്ങനെ പറഞ്ഞു കിടന്നാൽ വീഴൂല, പൊതുജനങ്ങളും വീഴൂല. അല്ല, വാഗ്ദാനങ്ങൾ വീഴുന്നല്ല, ഇതൊക്കെ ചുമ്മാ ജൽപ്പനങ്ങളാണ്. ഞങ്ങൾ ഉറപ്പ് ഈ പറഞ്ഞിരിക്കുന്ന ലാൻഡിന്റെ കാര്യത്തിലല്ല. ഈ പോർട്ട് ഈ തീരപ്രദേശത്ത് നിന്ന് ഒഴിയൂർ മുതൽ വർക്കര വരെയുള്ള തീരപ്രദേശത്ത് ജനലക്ഷങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഈ ആളുകളെ ഈ പ്രദേശത്ത് നിന്ന് ആട്ടിപ്പായിക്കാനുള്ള നിഗൂഢമായ ശ്രമമാണ്. കോർപ്പറേറ്റ് വൻ ശക്തികൾക്ക് വേണ്ടി നമ്മുടെ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ, ജനാധിപത്യ സർക്കാർ എന്ന് പറയുന്ന സർക്കാരിലുള്ള വിശ്വാസവും ഞങ്ങൾ പോയി. അവരിന്ന് കോർപ്പറേറ്റിന് വേണ്ടി പരവധാനി വരികയാണ്. ഈ ചർച്ച ചെയ്യാമെന്ന് മന്ത്രി ദേവർഗോവിലും പറഞ്ഞു, ആന്റണി രാജുവും പറഞ്ഞു. അങ്ങനെ ചർച്ച ചെയ്യാൻ തയ്യാറാണ്, കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞാൽ മതി എന്നാണ് പറയുന്നത്. അല്ല, ഇത് എവിടെയാ ചർച്ച? ആകാശത്താണോ? അതെ, ആകാശത്താണോ ഈ പറയുന്ന അഭിപ്രായങ്ങൾ പറയുന്നത്? അത്തരം ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല. ഞാനത് എന്റെ ജനറൽ കൺവീനറാണ്. ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല. അപ്പൊ ഈ അവരൊക്കെ ഈ ഉള്ളിൽ ഭയപ്പെട്ട് ഭയം കൊണ്ട് ഇങ്ങനെ വേവലാതി പിടിച്ചിടക്ക് നടക്കുകയാണ്. തീർച്ചയായിട്ടും ഈ മന്ത്രിസഭയിൽ മാത്രമല്ല, കഴിഞ്ഞ UDF മന്ത്രിസഭയിലുള്ള ആളുകളൊക്കെ കിമ്പളം പറ്റിയിട്ടുണ്ട്. ഡൽഹിയിൽ വെച്ച് അവിഹിതമായൊരു ഏർപ്പാടിലൂടെയാണ് ഈ പറഞ്ഞിരിക്കുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെ, പഴയ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഡൽഹിയിൽ അദാനിയുമായി സ്വകാര്യ ചർച്ചയിലൂടെയാണ് ഈ തീരുമാനങ്ങൾ എടുത്തത്. ഈ തീരുമാനങ്ങൾക്ക് വിരുദ്ധമാണ് ഈ പറഞ്ഞിരിക്കുന്ന കേരളത്തിൻ്റെ വിസിൽ നടത്തിയ പഠനങ്ങൾ മുഴുവൻ. അങ്ങനെ ആളുകൾ, പൊതുജനങ്ങൾ മുഴുവൻ കബളിപ്പിച്ചിരിക്കുന്നു. ആ ചർച്ചകൾക്ക് ശേഷം തിരിച്ചു വന്നു കിടന്നപ്പോൾ ചേട്ടന്മാർക്കും കൊടുത്തു, അങ്ങനെ എല്ലാ ചേട്ടന്മാർക്കും കൊടുത്തു. പക്ഷേ തിരുവനന്തപുരം രൂപതയിൽ ഈ അദാനിയുടെ കൂട്ടരും പിന്നെ നമ്മുടെ പഴയ ചീഫ് സെക്രട്ടറിയും കൂടെ വന്നിരുന്നു. ഞങ്ങൾ ഒരേ ഒരു ചോദ്യം മാത്രമേ ചോദിച്ചിട്ടുള്ളൂ, ഈ പറഞ്ഞിരിക്കുന്ന 166 ഏക്കർ കടൽ നികത്തുകയും 4 കിലോമീറ്റർ പുലിമുട്ട് നിർമ്മിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ആഘാതം എന്താണെന്ന് പറയാൻ പറഞ്ഞു. മിണ്ടിയില്ല, ഓടി രക്ഷപ്പെട്ടു. ഇതാണ് സ്ഥിതി. അപ്പോൾ അതുകൊണ്ട് പബ്ലിക്കിൻ്റെ മുമ്പിൽ, ഈ കേരളത്തിൻ്റെ പബ്ലിക്കിൻ്റെ മുമ്പിൽ ഈ പറഞ്ഞിരിക്കുന്ന ഭരണാധികാരികൾ വന്ന് പറയണം. അതിനകത്ത് ഒരു വിദഗ്ധനായ ഭരണാധികാരി പറഞ്ഞത് ഈ കടലിൽ നിന്ന് വരുന്ന ഓളം ലീല ഹോട്ടൽ കോവളത്തുള്ള ആ ക്ലിഫിൽ തട്ടി അങ്ങ് ഓടിച്ചു പോകുമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു, വിഴിഞ്ഞത്ത് 100 മീറ്റർ പോലുമില്ലാത്ത ഫിഷിംഗ് ഹാർബറിൻ്റെ ഭാഗമായി പനത്തുറയിൽ 3 അമ്പലങ്ങൾ പോയി, പൂന്തുറയിൽ ധാരാളം വീടുകൾ പോയി, വലിയതര ഭാഗത്തൊക്കെ വീടെടുക്കുന്നു. അപ്പോൾ ഇതാണ് സ്ഥിതി. ഈ പറഞ്ഞിരിക്കുന്ന സത്യത്തെ ആർക്കും തമസ്കരിക്കാൻ സാധ്യമല്ല. ഇത് വളരെ പകൽ പോലെ വെളിച്ചമുള്ള സത്യമാണ്. ആ സത്യത്തിൻ്റെ മുന്നിൽ നിന്ന് ഞങ്ങൾ പോരാട്ടം തുടരും. നിയമപരമായി ഞങ്ങൾക്ക് അനുവാദത്തോടുകൂടി നടത്താനിരുന്ന സമരത്തെ പൊളിക്കാനായിട്ട് വെളുപ്പാങ്കാലത്ത് ഇറങ്ങി നടന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് അങ്കലാപ്പുണ്ടായിരിക്കുന്നു. ആ അങ്കലാപ്പിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായും ഞാൻ അത്തരം ചർച്ചകളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല. ഞങ്ങൾ ന്യായമായി ജനാധിപത്യപരമായി സമരം ചെയ്യുന്ന ആളുകളാണ്. ഞങ്ങളുടെ മുമ്പിലാണ് ഉത്തരം പറയേണ്ടത്. അതൊക്കെ അവരുടെ ഈ ഉള്ളിൽ ആശങ്കയുള്ളത് കൊണ്ട് ചെയ്യുന്ന ചില കളിപ്പരിപാടി. ഇന്ന് അവിടെ നിർമ്മാണം നടക്കുന്നില്ല എന്നാണ് പോലീസ് ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ബോധ്യപ്പെടാനാണല്ലോ വൈദികർ പോയിട്ടുള്ളത്. അങ്ങനെ നടക്കുന്നില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലും സമരത്തിൽ എന്തെങ്കിലും തുടർ മാറ്റം ഉണ്ടാവും? അല്ല, ഞങ്ങൾ അവിടെ നടക്കുന്നതും നടക്കാത്തതല്ല. ഈ അവിടെ നടക്കുകയാണെങ്കിൽ അത് മുഴുവനും വളയാൻ കരുത്തുള്ള ആളുകളാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ആരുടെയെങ്കിലും എന്തെങ്കിലും വാക്ക് കേൾക്കാൻ ഇവിടെ വന്നതല്ല. ഞങ്ങൾ കവാടത്തിൽ സമരം ചെയ്യുന്നു പറഞ്ഞു. കവാടത്തിൽ ഞങ്ങളുടെ ചുണക്കുട്ടന്മാരായ യുവജനങ്ങളും അമ്മമാരും സഹോദരിമാരും മത്സ്യത്തൊഴിലാളികളൊക്കെ വന്നിട്ടുണ്ട്.
ആ സമരം ഞങ്ങൾ 30-ാം തീയതി വരെ നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിന് രൂപവും ഭാവവും മാറും. ഞങ്ങളോട് ആത്മാർത്ഥമായി സത്യസന്ധമായി ഈ കബളിപ്പിക്കൽ നടത്താതിരുന്നു.